രണ്ടെണ്ണം. ഒന്നുമില്ല. എന്താണ്ടി എന്താണ്ടി മീനി കൊടുക്കുക? മിന്നു എവിടേക്കാണ്? എൻ്റെ അടുത്ത് അടുക്കളയിൽ പോയപ്പോൾ എന്താണ്ടി എന്താ നോക്കണേ? മിന്നു നീ പറയണ ശ്രദ്ധിച്ചു. മിന്നു ഇവിടെ ഇല്ലടാ. മിന്നു മിന്നു പഠിക്കണ്ടേ? നിന്നെ എടുത്താ മതിയാ? മിന്നേ മിന്നു വാ മിന്നി വാ മിന്നി വാ മിന്നി അറിയാ വാ മിന്നി. മിന്നുവേ എങ്ങനെ വിളിക്കുക? മിന്നുവേ ഓടിവാടി മിന്നുവേ മിന്നി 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 നമുക്ക് കിടക്കുക. ഈ സാധനം ഇതിൽ എണീറ്റ് വന്നിരിക്കുകയാണ് കാലത്ത്. നേരം വെളുത്തിട്ടില്ല. മനുഷ്യൻ എണിക്കാൻ നേരം ഉണ്ടാ? ലൈറ്റ് ഇട്ടാൽ ഒക്കെ വരും തന്നെ. ഇതിന് പിന്നെ കൂട് തുറന്ന് വരാനറിയും. അത് കൂട് തുറന്ന് വരാനറിയില്ല. ഇതിന് പൊട്ടക്കുട്ടി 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 ഒരു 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 പറയണ്ട. മാങ്ങ ബാ അപ്പിടാൻ പോ. ബാ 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 എന്നാ കൂട്ടിക്കയറും കൂട്ടിക്കയറുന്ന വാടാ. ബാ അപ്പിടാൻ കൊണ്ടാക്ക. ബാ ബാ മാകം ബാ അപ്പിടാൻ പോ. ബാ ബാ അമ്മ. ഓ മോളി 30 25. അമ്മ നീ വരുന്നാ? ഒരൊറ്റ കുത്ത് ഓടി വന്നുകൊണ്ട് എന്തിനുമാ കുത്തി? പാച്ച് പാച്ചാ പോലെ. എന്തൊരു ഭാഷയാടി ഇതിൻ്റെ. അങ്ങനെ ചില സമയം കൊല്ലാൻ തോന്നില്ലേ? നീ എവിടേക്കാണ്ട തോളി വന്ന് കയറി? നീയും പോടാ. നീ പോയി വിളിക്കട മാറും. പിന്നെ ഇപ്പൊ ശരിയാക്കി തരാൻ മറ്റേ സ്പാനറും കൂടെ എടുക്കും. ഇപ്പൊ ശരിയാക്കി തരാൻ വേണ്ടി വരികയാണ്. എൻ്റെ കൈ കൊത്തും പിന്നെ അങ്ങനെ വരും. ചേരപ്പാമ്പ് വരുന്ന പോലെ കടിക്കടാ. ചിരിച്ചത് കണ്ടാ? ഞാൻ പറഞ്ഞില്ലേ അവൻ താക്കോല് പിടിച്ചത്. നോക്ക് മിന്നു കൈ നോക്ക്. ഇത് നോക്ക്. മാറ് മിനി മാറ് മാറ് മാറ്. ഒരു പൂച്ചയും വരില്ല. നിന്നെ നിന്ന് പാടാക്കിട്ട് മാറ്. വടി എടുക്കട്ടെ. മാറ്. നീ എന്തിനാ രക്ഷപ്പെടുത്തണം അവനെ? ഇനി കൊത്തുവോ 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 കൊത്തുവോ? കൈ കാട്ടടാ. കൈ കാട്ടടാ. കൈ കാട്ടടാ. കാട്ടടാ. കൈ കാട്ടടാ. കൈ കാട്ട്. അച്ഛന്മാറ് അച്ഛൻ്റെ കാര്യം നോക്കിക്കൊണ്ട് വരികയാണ്.
നീ കൈ കാട്ട് കൈ കാട്ട് കൈ കാട്ടടാ. ഇല്ല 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 രണ്ട് കൈയും കാട്ടണം. കൈ കാട്ടടാ കൈ കാട്ടടാ. ഓ തള്ളിക്കുള്ളി ഇങ്ങട് വാ. നോക്ക് വരും നോക്ക്. അറുത്തിട്ട് അവിടെ തുടിക്കുന്ന സൈസാണിത്. കാട്ട് കാട്ട് വേണ്ടമ്മ വേണ്ട കാട്ട് കാട്ടടാ കാട്ടടാ കാട്ടടാ. അഹങ്കാരി. എന്റെ കാലിന്റെ താഴത്തില്ല അമ്മോ. മിന്ന മിന്ന മിന്ന. ഇല്ല ഇല്ല പോട്ടെ സാരല്ല വാ. അമ്മ ഇതിനെ പിടിക്ക്. വിരുന്നുണ്ടാ നീ ഇത്ര പേടിയാണെങ്കിൽ എന്തിനു നിക്കണ്? പിന്നെ പിടിക്കടി. വാടാ അങ്ങട്. എന്റെ ഷാളി പിടിച്ച് അവിടെ പേറ്റുകാരൻ ഇവിടെ വീണതാണ്. ഇതാ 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 തിരിഞ്ഞേന്. മിന്ന മിന്ന കൂട്ടടിക്കാൻ പറഞ്ഞ ഓ ഇല്ല അമ്മയാണ് ദേഷ്യ വിഷമായ. പോട്ടെ പോട്ടെ പോട്ടെ. എന്താ ഞാൻ തല്ലിയപ്പോഴേ എന്തിനു നിങ്ങളെ തല്ലി? അതാണത്. മിന്ന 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 പിടിച്ച് കൂട്ടിലാക്കി. ഞാൻ പോട്ടെ. സോറി പറ സോറി പറ കൈ കൂപ്പി സോറി പറ. അങ്ങനെയാണ് സോറി പറയ കുട്ടി. സോറി ഇനി ചെയ്യില്ല ഞാന്. അഹങ്കാരത്തിന് കൈകൾ മുറിച്ച സാധനമാണത്. മിന്നു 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 മിന്നു. അമ്മ അമ്മന്റെ കാര്യം നോക്കത്തിന് ഞാൻ കാര്യം. മിന്നോ ഞാൻ ചവിട്ടിക്കൂട്ടോ അതിനെ ഉറപ്പാണ്. പോയി കൊത്തിക്കോ. മിന്നു ഓടിപ്പോ കൊത്തിട്ട് പോകാൻ ഒരേറ്റ വരവാണ് വേണ്ട അടുത്ത്. ഞാൻ ഒരു വടിയെടുത്ത് അതുപോലെ ഓടിപ്പോയി കൊത്തിട്ട് പോവാനമ്മീ. പിടിച്ചാ പറഞ്ഞ പിടിക്കുക. നായിന്റെ സൈസാണത്. എന്റെ അമ്മോ. അങ്ങനെ ആ കലിപ്പ് ഇവന്റെ പേരിൽ കൊടുക്കും. ഗോഡും പോയി കൊത്തറ. നിന്റെ പാപ്പനാ പറയുന്നേ പോയി കൊത്ത. കേറി വാ കേറി വാ. കൊടുത്തു ഒന്ന് കൊടുത്തു. പിന്നെ ഞാനെ ദേ ഇതും കൊണ്ടാണ് കേട്ടാ. മിണ്ടാണ്ടിരിക്കേ. എനിക്ക് പേടിയുണ്ടോ തല്ലേ? പിന്നെ പറക്ക് കണ്ടാ അവളുടെ ഉമ്മ വയ്ക്കുക എന്നെ കൊത്തുക വന്നിട്ട് അസത്ത്. ഇവര് വന്നാൽ മാത്രം എന്നെ എൻ്റെ അമ്മയെ ഞാൻ വേർത്തു. പിന്നെ അതിനെ കൂട്ടിട്ട് എനിക്ക് അങ്ങോട്ട് പോകണം. കഴിക്കട്ടെ അവിടെ ഇരുന്നോട്ടാ. തത്തമ്മേ പൂച്ച പൂച്ച തത്തമ്മേ പൂച്ച പൂച്ച പൂച്ച. ഉമ്മ 5 മണിന് ഇപ്പൊ വരാനാണ്. ഇങ്ങോട്ട് പോയി അങ്ങോട്ട്. മിയോ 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 മിയോ. അവിടെ സ്വിച്ചിട്ട് കേടിച്ചു. അവന് മുത്താണ്. അങ്ങനെ അവന് സ്വത്താണോ? അവന് മുത്താണോ? ചുണ്ട് പറക്കണതിൻ്റെ